ഹായ് സ്റ്റുഡൻസ്, നമ്മുടെ ഇന്നത്തെ ക്ലാസ് പോയം അമാൻഡയാണ്. പോയറ്റിൻ്റെ പേര് റോബിൻ ക്ലെയ്ൻ. അമാൻഡ എന്ന് പറയുന്ന ഒരു വളരെ ചെറിയൊരു പോയമാണ്. ഇതിനകത്ത് വരുന്ന മെയിൻ രണ്ട് ക്യാരക്ടേഴ്സ് അമാൻഡയും അമാൻഡയുടെ അമ്മയുമാണ്. ഇപ്പോൾ കുട്ടികളുടെ ഒരു ഏജ് ഉണ്ടാവും, ഈ അമ്മമാരിങ്ങനെ ഒത്തിരി അഡ്വൈസ് ചെയ്യുന്നതും കുറേ കാര്യങ്ങൾ റെസ്ട്രിക്ട് ചെയ്യുന്നതൊന്നും ഇഷ്ടമല്ലാത്തൊരു ഏജ്. അപ്പോൾ അമാൻഡയും അങ്ങനെ ഒരു സിറ്റുവേഷനിൽ കൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഈ പോയതിൽ മെയിനായിട്ട് വരുന്നത് അമ്മയുടെ കുറച്ച് ഇങ്ങനെ അഡ്വൈസസും അതിൽ ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള അമാൻഡയുമാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ലൈൻ ബൈ ലൈൻ എക്സ്പ്ലനേഷൻ നോക്കാം. Don't bite your nails, Amanda. Don't hunch your shoulders, Amanda. Stop that slouching and sit up straight, Amanda. അപ്പോൾ അമ്മ ഇങ്ങനെ മോൾ കൊടുക്കുന്ന അഡ്വൈസസ് ആണ്. നെയിൽസ് ഇങ്ങനെ ബൈറ്റ് ചെയ്യല്ലേ. ഹഞ്ച് ഇയർ ഷോൾഡേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഷോൾഡറിൽ ഇങ്ങനെ തൂങ്ങി പിടിച്ചിരിക്കില്ലേ, അപ്പോൾ അങ്ങനെ ചെയ്യല്ലേ എന്നാണ് പറയുന്നത്. സ്റ്റോപ്പ് ദാറ്റ് സ്ലൗച്ചിങ്. സ്ലൗച്ചിങ് എന്ന് വെച്ചാൽ ഭയങ്കര ലേസി ആയിട്ടൊന്നും ചെയ്യാതിരിക്കുക. അപ്പോൾ അങ്ങനെ ലേസി ആയിട്ടിരിക്കാതെ സിറ്റപ്പ് സ്ട്രെയിറ്റ്, നേരെ ഇരിക്കൂ എന്നാണ് അമ്മ പറയുന്നത്. അപ്പോൾ അമാൻഡയുടെ മനസ്സിലൂടെ പോകുന്ന കാര്യങ്ങളാണ് അടുത്ത ലൈൻസ്. There is a languid emerald sea where the sole inhabitant is me, a mermaid drifting blissfully. Languid എന്ന് വെച്ചാൽ വളരെ പീസ്ഫുൾ ആയിട്ടുള്ള ശാന്തമായിട്ടുള്ള ഒരു എമറാൾഡ് കളറിലുള്ള സീ. എമറാൾഡ് എന്ന് വെച്ചാൽ മരതകം. അപ്പോൾ ആ ഒരു ഗ്രീൻ കളറിലുള്ള നല്ലൊരു സീ, അതിനകത്ത് സോൾ ഇൻഹബിറ്റൻ്റ് എന്ന് വെച്ചാൽ ഇവൾ മാത്രം അവിടെ ഒറ്റയ്ക്കൊരു ലോൺലി പേഴ്സണായിട്ട് ഇരിക്കുകയാണ്. അതും ഒരു മെർമൈഡായിട്ട്. മെർമൈഡ് എന്ന് വെച്ചാൽ നമുക്കറിയാം ഹാഫ് ഫിഷും ഹാഫ് വുമണും ആയിട്ടുള്ള ഒരു സാങ്കല്പിക കഥാപാത്രമാണ് മെർമൈഡ്. അപ്പോൾ മെർമൈഡായിട്ടുള്ള ഇങ്ങനെ ഡ്രിഫ്റ്റിംഗ് ബ്ലിസ്ഫുള്ളി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രിഫ്റ്റിംഗ് ചെയ്യാന്ന് വെച്ചാൽ ഫ്ലോട്ട് ചെയ്യുക. ബ്ലിസ്ഫുള്ളി എന്ന് വെച്ചാൽ വളരെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ വെള്ളത്തിന് മുകളിലൂടെ ഇങ്ങനെ നീന്തി നീന്തി ഫ്ലോട്ട് ചെയ്ത് ഇങ്ങനെ പോകുന്ന ഒരു മെർമൈഡായിട്ടവള് സ്വയം സങ്കല്പിക്കണം. അപ്പോൾ വളരെ പീസ്ഫുൾ ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറിൽ ഇരിക്കാനായിട്ട് അവൾ ആഗ്രഹിക്കുകയാണ്, ഇങ്ങനെ അമ്മയുടെ ഉപദേശങ്ങളൊന്നും ഇല്ലാതെ. Did you finish your homework, Amanda? Did you tidy your room, Amanda? I thought I told you to clean your shoes, Amanda. അമ്മയുടെ ക്വസ്റ്റ്യൻസ് ആണ് അമാൻഡയുടെ അടുത്ത്. ഹോംവർക്ക് ഫിനിഷ് ചെയ്തോ, റൂം ക്ലീൻ ചെയ്തോ, ഞാൻ വിചാരിക്കുന്നു, ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു ഷൂസ് ക്ലീൻ ചെയ്യാൻ, അപ്പോൾ അത് ചെയ്തോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കണ്ടിന്യൂസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ കേട്ടപ്പോൾ അമാൻഡയുടെ മനസ്സിലൂടെ പോകുന്ന കാര്യങ്ങളാണ് ഇനി പറയുന്നത്. ഐ എം എൻ ഓർഫൺ റോം ഇൻ ദ സ്ട്രീറ്റ്. ഐ പാറ്റേൺ സോഫ്റ്റ് ഡസ്റ്റ് വിത്ത് മൈ ഹഷ് ബെയർ ഫീറ്റ്. ദ സൈലൻസ് ഈസ് ഗോൾഡൻ, ദ ഫ്രീഡം ഇസ് സ്വീറ്റ്. ഇവളിങ്ങനെ ഇവളൊരു ഓർഫൺ ആയിരുന്നെങ്കിൽ എന്ന് ആലോചിക്കുകയാണ്. പാരൻസ് ഒന്നും ഇല്ലാതെ ഇങ്ങനെ അനാഥയായിട്ട് ഇങ്ങനെ സ്ട്രീറ്റിൽ കൂടെയൊക്കെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമ്പോൾ ഇവള് ഹഷ്ഡ് എന്ന് വെച്ചാൽ വളരെ ക്വയറ്റായിട്ട്, ബെയർ ഫീറ്റ് എന്ന് വെച്ചാൽ നേക്കഡ് ഫീറ്റ്, അതായത് ചെരിപ്പൊന്നുമില്ലാതെ കാലുകൊണ്ട് നമ്മളിങ്ങനെ മണലിലിങ്ങനെ ഓരോ പാറ്റേൺസ് ഒക്കെ വരയ്ക്കില്ലേ, അപ്പോൾ അതേപോലെ ഇങ്ങനെ ആ സോഫ്റ്റ് ഡസ്റ്റ് കൊണ്ട് അവളിങ്ങനെ പാറ്റേൺസ് ഒക്കെ വരച്ചുകൊണ്ട് ഇങ്ങനെ സ്ട്രീറ്റിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതായിട്ട് അവളിങ്ങനെ ഇമാജിൻ ചെയ്യുകയാണ്. എന്നിട്ട് അവൾ പറയുകയാണ്, ദ സൈലൻസ് ഈസ് ഗോൾഡൻ, ദ ഫ്രീഡം ഇസ് സ്വീറ്റ്. സൈലൻസ് എന്ന് പറയുന്നത് വളരെ ഗോൾഡൻ ആണ്, ഫ്രീഡം എന്ന് പറയുന്നത് വളരെ സ്വീറ്റ് ആണ്. Don't eat that chocolate, Amanda. Remember your acne, Amanda. Will you please look at me when I'm speaking to you, Amanda? അപ്പോൾ അമ്മയുടെ ഇൻസ്ട്രക്ഷൻസ് ആണ് ചോക്ലേറ്റ്സ് കഴിക്കരുത്, ഏക്നി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പിമ്പിൾസ്, അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കൂ, പിന്നെ എന്നോട് സംസാരിക്കുമ്പോൾ നീ എന്നെ നോക്കി സംസാരിക്കൂ എന്നൊക്കെ പറഞ്ഞ് ഓരോ ഇൻസ്ട്രക്ഷൻസും ഒക്കെ കൊടുക്കുകയാണ്, ഓരോ റെസ്ട്രിക്ഷൻസും എല്ലാം വെക്കുകയാണ് അമ്മ. ആ സമയത്ത് അമാൻഡയുടെ മനസ്സിലൂടെ പോകുന്ന കാര്യങ്ങളാണ്, ഐ ആം റപ്പൻസൽ, ഐ ഹാവ് നോട്ട് എ ഹെയർ, ലൈഫ് ഇൻ ടവർ ഇസ് ട്രാൻക്കിൽ ആൻഡ് റെയർ, ഐ വിൽ സെർട്ടൺലി നെവർ ലെറ്റ് ഡൗൺ മൈ ബ്രൈറ്റ് ഹെയർ. ഇപ്പോൾ ഇവിടെയുള്ള റപ്പൻസൽ ആയിട്ടാണ് ഇമാജിൻ ചെയ്യുന്നത്. റപ്പൻസൽ എന്ന് പറഞ്ഞാൽ ഫെയറി ടെയിലിൽ വരുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പോൾ ഐ ഹാവ് നോട്ട് എ കെയർ എന്ന് വെച്ചാൽ അവളവിടെ പരിചരിക്കാനൊന്നും ആരുമില്ല, കെയർ ചെയ്യാനൊന്നും ആരുമില്ല. അപ്പോൾ അതുപോലെ ഇവൾക്കും അമാൻഡയ്ക്കും ജീവിക്കണമെന്ന് ഇങ്ങനെ ചിന്തിക്കുകയാണ്. ലൈഫ് ഇൻ എ ടവർ ഇസ് ട്രാൻക്കിൽ ആൻഡ് റെയർ. ട്രാൻക്കിൽ എന്ന് വെച്ചാൽ വളരെ ക്വയറ്റ്, വളരെ പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫായിരിക്കും റപ്പൻസൽ ജീവിക്കുന്ന പോലെ ആ ടവറിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കാൻ. ഐ വിൽ സെർട്ടൺലി നെവർ ലെറ്റ് ഡൗൺ മൈ ബ്രൈറ്റ് ഹെയർ എന്ന് വെച്ചാൽ ഈ റപ്പൻസലിന് ഭയങ്കര ലെങ്തി ഹെയറാണുള്ളത്. അപ്പോൾ ആ വിൻഡോയിൽ കൂടെ അവളിങ്ങനെ ആ ഹെയർ പുറത്തേക്ക് ഇടുമ്പോൾ അതിൽ പിടിച്ചിട്ടാണ് പ്രിൻസ് ഇങ്ങനെ അകത്ത് കയറി വരുന്നതും അവളെ രക്ഷിക്കുന്നതൊക്കെ ആയിട്ടാണ് സ്റ്റോറി. അപ്പോൾ അമാൻഡ പറയുകയാണ്, ഞാൻ ഒരിക്കലും എൻ്റെ ഹെയർ, ആ ഗോൾഡൻ ഹെയർ ഒരിക്കലും വിൻഡോയുടെ പുറത്തോട്ടൊന്നും ഇടില്ല. കാരണം അവൾക്ക് അവളെ വന്ന് ആരും രക്ഷപ്പെടുത്തണമെന്നില്ല, അവൾക്ക് അതിനകത്ത് ഒറ്റയ്ക്ക് ജീവിക്കാനാണ് ഇഷ്ടം. അപ്പോൾ അവൾ റപ്പൻസലായിരുന്നെങ്കിൽ ഒരിക്കലും ഹെയർ പുറത്തേക്ക് ഇടില്ലായിരുന്നു എന്നാണ് ചിന്തിക്കുന്നത്. Stop that sulking at once, Amanda. You are always so moody, Amanda. Anyone would think that I nagged at you, Amanda. അപ്പോൾ അമ്മ പിന്നെയും പറയുകയാണ്, സൾക്കിങ് സ്റ്റോപ്പ് ചെയ്യുക. സൾക്കിങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ബാഡ് മൂഡിലിരിക്കുക. അപ്പോൾ അങ്ങനെ ഇരിക്കല്ലേ, നീ എപ്പോഴും ഇങ്ങനെ ഭയങ്കര മൂഡിയാണ്, ഒരു സന്തോഷമില്ലാതെയാണല്ലോ ഇരിക്കുന്നത് അമാൻഡ. എനി വൺ വുഡ് തിങ്ക്, ആരെങ്കിലും വിചാരിക്കും ഐ നാഗ് ഡറ്റ് യു. നാഗ് ഡറ്റ് യു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാഗ് ചെയ്യാന്ന് വെച്ചാൽ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുക, ഓരോ ക്വസ്റ്റ്യൻസും അല്ലെങ്കിൽ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുക ഒരാൾ, അതിനാണ് നാഗിങ്. അപ്പോൾ ഇങ്ങനെ ആളുകൾ ചിന്തിക്കും ഞാൻ നിന്നെ നാഗ് ചെയ്യുന്നതുകൊണ്ടാണ് നീ ഇങ്ങനെ മൂഡിയായിട്ടിരിക്കുന്ന അമാൻഡ എന്ന് അമ്മ പറയുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പോയം, വളരെ ചെറിയ പോയമാണ്. ഇനി നമുക്കിതിൻ്റെ പോയറ്റിക് ഡിവൈസസ് നോക്കാം. ആദ്യം നമുക്ക് ഫസ്റ്റ് സ്റ്റാൻസിലെ റൈമിംഗ് സ്കീംസ് നോക്കാം. അപ്പോൾ ഇവിടെ റൈമിംഗ് സ്കീംസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൗണ്ട്സ് എങ്ങനെയാണ് എൻഡ് ചെയ്യുന്നത്.
അപ്പോൾ ഇവിടെ അമാൻഡ ആ സൗണ്ടിലാണ് എൻ്റർ ചെയ്യുന്നത്. അപ്പോൾ ആ ആയതുകൊണ്ടല്ല എന്നെടുത്ത് ഫസ്റ്റത്തെ കൺസിഡർ ചെയ്യുന്ന സൗണ്ടിനെ നമ്മൾ എപ്പോഴും എ എന്നെടുക്കാം. അപ്പോൾ എ എന്നാണ് എടുത്തിരിക്കുന്നത്. ഇവിടെയും സെയിം സൗണ്ടാണ് എ. സ്ട്രെയിറ്റ് എന്ന് പറയുമ്പോൾ ട് എന്ന് പറഞ്ഞ സൗണ്ടിലാണ് എൻഡ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ഒരു എയിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ട് വരുന്നതുകൊണ്ട് നമ്മൾ ബി എന്നെടുത്തു. അമാൻഡ സെയിം ലൈക്ക് ആ സൗണ്ടാണ്, അപ്പോൾ എ എന്ന് തന്നെ എടുത്തു. പിന്നെ വരുന്നത് സി മീ ബ്ലിസ്ഫുള്ളി. ഓക്കെ, സൗണ്ട്സ് ആണ് നോക്കേണ്ടത്. ഓക്കെ, ഇവിടെ എ, ഇവിടെ ഇ, ഇവിടെ വൈ ആണെങ്കിലും സൗണ്ട് ഇ എന്നാണ് വരുന്നത്. സി മീ ബ്ലിസ്ഫുള്ളി. അപ്പോൾ ഈ എയിൽ നിന്നും ബിയിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ള സൗണ്ട് ആയതുകൊണ്ട് അതിനെ സി എന്നെടുത്തു. അപ്പോൾ റൈമിംഗ് സ്കീം വരുന്നത് എ എ ബി എ സി സി എന്നാണ്. ഫസ്റ്റ് ആൻസയിൽ വരുന്ന മറ്റ് പോയറ്റിക് ഡിവൈസസ് എന്ന് പറയുന്നത് അനാഫോറ, റിപ്പീറ്റേഷൻ, മെറ്റാഫോർ, അല്യൂഷൻ, അസോണൻസ് ആൻഡ് അലിട്രേഷൻ ആണ്. അപ്പോൾ അനാഫോറ എന്ന് പറയുമ്പോൾ ബിഗിനിങ്ങിൽ റിപ്പീറ്റ് ചെയ്ത് വരുന്ന വേർഡ് അല്ലെങ്കിൽ എക്സ്പ്രഷൻ. അപ്പോൾ ഡോണ്ട് എന്ന് പറയുന്നതാണ് റിപ്പീറ്റ് ചെയ്ത് ബിഗിനിങ്ങിൽ വരുന്നത്. അപ്പോൾ അതാണ് അനാഫോറ. റിപ്പീറ്റേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോയത്തിലുടനീളം റിപ്പീറ്റ് ചെയ്ത് വരുന്ന വേർഡ്. ഇപ്പോൾ അമാൻഡ എന്ന് പറയുന്ന നെയിമാണ് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാണ് റിപ്പീറ്റേഷൻ. മെറ്റാഫോർ എന്ന് പറയുമ്പോൾ കമ്പാരിസൺ ആണ്. അപ്പോൾ സീയുടെ കളറിന് ഇവിടെ ഇങ്ങനെ എമറാൾഡ് കളറായിട്ടാണ്. എമറാൾഡ് എന്ന് വെച്ചാൽ ആ മരതക, എമറാൾഡ് എന്ന് വെച്ചാൽ മരതകം എന്നാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഗ്രീൻ കളറിനോടാണ് സീയുടെ കളറിനെ റിലേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കമ്പാരിസൺ വരുന്നതുകൊണ്ട് മെറ്റാഫോർ എന്ന് പറയുന്നത് ഇവിടെ എമറാൾഡാണ്. അല്യൂഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും വെൽ നോൺ ക്യാരക്ടറായിട്ട് ഇങ്ങനെ ഇമാജിനൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇവിടെ സ്വയം അവൾ മെർമെയ്ഡായിട്ടാണ് സങ്കല്പിക്കുന്നത്. അപ്പോൾ അതാണ് അല്യൂഷൻ. അസോണൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വവൽ സൗണ്ട് ഒരു ലൈനകത്ത് റിപ്പീറ്റ് ചെയ്തു വരാം. അപ്പോൾ അതിനിടയിൽ ഈ കൺസണൻസ് സൗണ്ട്സ്, അതായത് വവൽ അല്ലാത്ത സൗണ്ട്സ് അധികം റിപ്പീറ്റ് ചെയ്ത് വരാനും പാടില്ല. അപ്പോൾ ഇവിടെ ഓ എന്ന് പറയുന്ന സൗണ്ടാണ് റിപ്പീറ്റ് ചെയ്ത് വരുന്നത്. അപ്പോൾ ഡോണ്ട് ഹഞ്ച് യുവർ ഷോൾഡേഴ്സ് അമാൻഡ. അപ്പോൾ അവിടെ ഓ എന്ന് പറയുന്നതാണ് അസോണൻസ് ആയിട്ട് വരുന്നത്. അലിട്രേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ലൈനിലെ സ്റ്റാർട്ടിങ് വേർഡ്സ് തുടങ്ങുന്നത് ഒരേ ലെറ്ററിലായിരിക്കണം. അപ്പോൾ ഇവിടെ സ്റ്റോപ്പ്, സ്ലൗച്ചിങ്, സിറ്റ്, സ്ട്രെയിറ്റ്, അതൊക്കെ എസ് വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഇവിടുത്തെ അലിട്രേഷൻ. ഇനി സെക്കൻഡ് സ്റ്റാൻസയിലോട്ട് പോവുകയാണെങ്കിൽ ആദ്യം നമുക്ക് റൈമിംഗ് സ്കീം നോക്കാം. അപ്പോൾ ഇവിടെ അമാൻഡ നമ്മൾ മുമ്പും കണ്ടിരുന്നു. നമ്മൾ ഈ സൗണ്ടിന് നമ്മൾ എ ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എ എ ഷൂസ് എന്ന് പറയുന്നത് ഒരു പുതിയ സൗണ്ടാണ്. അപ്പോൾ നമ്മൾ മുമ്പ് ബിയും സിയും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പുതിയൊരു സൗണ്ട് വന്നപ്പോൾ ഇവിടെ ഡി എടുത്തു. ഓക്കെ, പിന്നെ അമാൻഡ എ തന്നെ. ഇനി അടുത്ത ലൈൻസിൽ ട് എന്ന സൗണ്ടിലാണ് എല്ലാം എൻഡ് ചെയ്യുന്നത്. സ്ട്രീറ്റ്, ഫീറ്റ്, സ്വീറ്റ്. അപ്പോൾ അതും ഒരു പുതിയ സൗണ്ടാണ്. അപ്പോൾ എ ബി സി ഡിയും എടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇനി നെക്സ്റ്റ് നമ്മൾ ഇ എടുത്തു. അപ്പോൾ റൈമിംഗ് സ്കീം വരുന്നത് എ എ ഡി എ ഇ ഇ എന്നാണ്. ഇനി ഇതിനകത്തും അനാഫോറ വരുന്നുണ്ട്. ഇവിടെ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ ഡിഡ് റിപ്പീറ്റ് ചെയ്യുന്നതായിട്ട് കാണാം. അപ്പോൾ ഈ ലൈൻസിൽ വരുന്ന അനാഫോറ എന്ന് പറയുന്നത് ഡിഡാണ്. റിപ്പീറ്റേഷൻ അമാൻഡ എന്ന് പറയുന്ന നെയിമാണ്. മെറ്റാഫോർ വരുന്ന കമ്പാരിസൺ വരുന്നത് സൈലൻസിനെ ഗോൾഡൻ ആയിട്ടും ഫ്രീഡത്തിനെ സ്വീറ്റ് ആയിട്ടുമാണ് കമ്പയർ ചെയ്ത് പറയുന്നത്. അപ്പോൾ അത് രണ്ടുമാണ് മെറ്റാഫോൾസ് വരുന്നത്. ഇനി സ്റ്റാൻസ ത്രീയിൽ റൈമിംഗ് സ്കീം നോക്കാം. അമാൻഡ അമാൻഡ നമ്മൾ എ തന്നെ എടുത്തു. പിന്നെ യു ഉ എന്ന് പറയുന്നത് പുതിയ സൗണ്ടാണ്. അപ്പോൾ നമ്മളവിടെ എഫ് എന്ന് കൊടുത്തു. ഇവിടെ എ എന്ന് കൊടുത്തു. പിന്നെ ഇവിടെ കെയർ, റെയർ, ഹെയർ എന്നുള്ള സൗണ്ടിലാണ് എൻഡ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ജി എന്നെടുത്തു. അപ്പോൾ റൈമിംഗ് സ്കീംസ് വരുന്നത് എ എ എഫ് എ ജി ജി ജി. ഇനി ഇവിടെ വരുന്ന പോയറ്റിക് ഡിവൈസസ് റിപ്പീറ്റേഷൻ വരുന്നുണ്ട് അമാൻഡ. അല്യൂഷൻ വരുന്നത് റെപ്പാൻസലാണ്. സ്വയം ഒരു ക്യാരക്ടറായിട്ട് ഇമാജിൻ ചെയ്യുകയാണ് റെപ്പാൻസലായിട്ട്. അതുകൊണ്ട് അതാണ് അല്യൂഷൻ വരുന്നത്. ഇനി അസോണൻസ് വരുന്നത് ഇവിടെ നമുക്ക് കാണാൻ കഴിയും. വവൽസ് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്, ഓയും ഇയും. അപ്പോൾ ഇയും ഓയും ആണ് നമ്മുടെ അസോണൻസ്. ഇനി ലാസ്റ്റ് ലൈൻസിൽ റൈമിംഗ് സ്കീം വരുന്നത് അമാൻഡ അമാൻഡ. നമ്മൾ എ സൗണ്ടിലാണ് എടുത്തിരിക്കുന്നത്. ഇനി യു എന്ന് പറയുമ്പോൾ ഉ സൗണ്ടിൽ എൻഡ് ചെയ്യുന്നത് നമ്മൾ മുമ്പ് എഫ് എന്നെടുത്തിരുന്നു. അപ്പോൾ എ എ എഫ് എ എന്ന് പറയുന്നതാണ് ഇതിനകത്തെ റൈമിംഗ് സ്കീം. ഇനി വേറെ വരുന്ന പോയറ്റിക് ഡിവൈസസ് റിപ്പീറ്റേഷൻ വരുന്നുണ്ട്. അമാൻഡ എന്ന് പറയുന്ന നെയിം റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. പിന്നെ അലിട്രേഷൻ നമുക്ക് എടുക്കാൻ കഴിയും. സ്റ്റോപ്പ് ദാറ്റ് സൾക്കിങ്. അപ്പോൾ ക്ലോസ് ആയിട്ട് വരുന്ന രണ്ട് വേർഡ്സ് ബിഗിൻ ചെയ്യുന്നത് എസ് എന്ന് പറയുന്ന ലെറ്ററിലാണ്. അപ്പോൾ അത് നമുക്ക് അലിട്രേഷനായിട്ട് കൺസിഡർ ചെയ്യാൻ കഴിയും. അപ്പോൾ ഇത്രയുമാണ് പോയറ്റിക് ഡിവൈസസ് വരുന്നത് അമാൻഡ എന്ന് പറയുന്ന പോയറ്റിനകത്ത്. ഇനി ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്.
Thank you for watching the video. Please like and share, and don't forget to subscribe the channel to get notification for new videos.